സുഖമായിട്ടിരിക്കാന്നായിരുന്നു. നമ്മളിപ്പോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിനേക്കാൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ലഭിക്കൂ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫുഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നല്ല നല്ല ഫുഡ് കണ്ടെത്തി തേടി പോകുന്നത്. അപ്പൊ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അപ്പൊ എല്ലാവരും കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത് ഹോട്ടൽ ആര്യാസിലാണ്. ഇതൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഓച്ചിറയാണ്, കൊല്ലം ജില്ലയിലെ ഓച്ചിറ. കൊല്ലം ആലപ്പുഴ ജില്ലയുടെ ബോർഡറായിട്ട് വരുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് ഹോട്ടൽ ആര്യാസ് ഉള്ളത്, അതിന്റെ ലൊക്കേഷൻ. അപ്പൊ നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ സ്പെഷ്യൽ ഫുഡ്, അതായത് പേപ്പർ ദോശ, ഫാമിലി ദോശ എന്നൊക്കെ പറയുന്ന അൾട്രാ ദോശ, ഭയങ്കര വലിയ ദോശയാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനാണ് ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കംപ്ലീറ്റ് ഒരു ഭയങ്കര വലിയ ദോശ, അതിനകത്ത് നെയ്യും ബട്ടറും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കിടിക്കാച്ചി ദോശയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു ദോശയുടെ പ്രിപ്പറേഷൻ കാണുന്നതും ഇത്രയും വലിയൊരു ദോശ ടേസ്റ്റ് ചെയ്യുന്നതും. പിന്നെ നമുക്ക് ഈ ഒരു ദോശ കഴിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ, ഇതൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കല്ല് കംപ്ലീറ്റ് ആയിട്ട് ചൂടാവണം ഈ ദോശ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദോശ കഴിക്കണമെങ്കിൽ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വിളിച്ച് നമുക്കൊരു ദോശ വേണം എന്ന് നേരത്തെ വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ദോശ കിട്ടും. അതല്ലെങ്കിൽ നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ ലൊക്കേഷനും അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ദോശ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദോശയാണ് ഇനി ഞാൻ കഴിക്കേണ്ടത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ദോശയുടെ പ്രിപ്പറേഷനും അത് ടേസ്റ്റ് ചെയ്യാനൊക്കെ കംപ്ലീറ്റ് എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു ദോശ ഞാൻ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളും എക്സൈറ്റഡ് ആയിരിക്കും, ഒരു ഭൂരിഭാഗം ആളുകളും എക്സൈറ്റഡ് ആയിരിക്കും. കാരണം ഇത്ര വലിയ ദോശ നമുക്ക് നമ്മുടെയൊക്കെ വലിയ കുഞ്ഞു കുഞ്ഞു ദോശയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇച്ചിരി വലുതെന്ന് പറയാൻ മസാല ദോശ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയ ദോശ, സോ ഇത് അവരിങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കും. നല്ല രസമുണ്ട് അത് കാണാനായിട്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ തന്നെ കഴിക്കാനുള്ളൊരു ആവേശം ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ ദോശ നമുക്ക് നമ്മുടെ ടേബിളിൽ കൊണ്ടുതരും. ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര രാജകീയമായിട്ട് നമ്മുടെ ദോശ ഇതാ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ദോശയുടെ കൂടെ നമുക്ക് ചമ്മന്തിയുണ്ട്, ഓറഞ്ച് കളറിലെ ചമ്മന്തിയുണ്ട്, വൈറ്റ് കളറിലെ ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, വടയുണ്ട്. അപ്പോൾ ഇത്രയും വിഭവങ്ങളുമായിട്ട് നമ്മുടെ ഫാമിലി ദോശ, നമ്മുടെ പേപ്പർ ദോശ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കിത് കഴിക്കണം. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, ഇതാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ പേപ്പർ ദോശ അല്ലെങ്കിൽ ഫാമിലി ദോശ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്തുനിന്ന് കഴിച്ചു തുടങ്ങണമെന്ന് എനിക്ക് ആദ്യം ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞാൻ ഒരു വശത്തുനിന്നേ അങ്ങ് തുടങ്ങി. അപ്പോൾ ആദ്യം ഞാൻ ഓറഞ്ച് കളറിലെ ചമ്മന്തിയിൽ മുക്കിയിട്ടാണ് കേട്ടോ കഴിച്ചു നോക്കുന്നത്. അപ്പോൾ ആ ഒരു ചമ്മന്തി കുറച്ചൊരു പുളി ഉള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ, ഒരു പുളിരസം കൂടി ഫീൽ ചെയ്തു എനിക്ക്. രണ്ടാമത്തെ ചമ്മന്തി എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു നോർമൽ, ആ ഒരു നല്ല ഒരു പ്ലസൻറ്റ് ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്.
അപ്പോൾ അതാണ് കേട്ടോ ഞാൻ രണ്ടാമത് ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓരോന്നിലും ഞാൻ തൊട്ട് തൊട്ട് ടേസ്റ്റ് ചെയ്യാണ്. എന്തായാലും ദോശ ഒരുപാടുണ്ട്, അപ്പോൾ ഓരോന്നിലും നമുക്ക് മുക്കി കഴിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ മൂന്നാമത് ഞാൻ നമ്മുടെ സാമ്പാറുണ്ടല്ലോ, സാമ്പാറിൽ മുക്കിയിട്ടാണ് മൂന്നാമത് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും ഓരോന്നിലും നമുക്കുള്ള ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇനി ഞാനിത് എല്ലാത്തിലൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ, എക്സൈറ്റ്മെൻറ്റോട് എക്സൈറ്റ്മെൻറ്റാണ്. കാരണം എനിക്ക് മനസ്സ് നിറഞ്ഞു ആദ്യം തന്നെ ഇത് കണ്ടപ്പോൾ. അപ്പോൾ നമ്മൾ പോയത് സൺഡേ ആയിരുന്നു, സൺഡേ മോർണിംഗ് ആണ് നമ്മൾ പോയത്. അപ്പം നമുക്കൊരു 11:30 ഒക്കെ ആയപ്പോഴാണ് നമുക്ക് ഫുഡ് കയ്യിൽ കിട്ടിയത്. അപ്പം നമുക്കൊരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്കൊക്കെ ഒഴിഞ്ഞാൽ മാത്രമേ അവർക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റൂ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലല്ലോ നമ്മൾ ഇന്ന സമയത്ത് എത്തുമെന്ന്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവർ നമുക്ക് ഓൾറെഡി അവർ എല്ലാം സെറ്റാക്കി വെച്ച് തന്നെ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും നേരത്തെ വിളിച്ചിട്ട് അത് പറയുക കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ വടയുടെ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വടയുടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ട് വീണ്ടും ഞാൻ 2 വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വട ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇവിടുന്നതിന് മുന്നേ നമ്മുടെ ഒരു വലിയ പൂരി, ഇന്നിപ്പോൾ ഞാൻ കഴിച്ചത് വലിയ ദോശയാണ്. ഇതിന് മുന്നേ വലിയൊരു പൂരി, അതിൻ്റെ ബട്ടൂര പൂരി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക കേട്ടോ, അത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര വെജിറ്റേറിയൻ ഫുഡിൽ തന്നെയുള്ള ഒരു ഭയങ്കര വെറൈറ്റി ടേസ്റ്റ്ഫുള്ളായിട്ടുള്ളത്, നമുക്ക് രാവിലെ ഭയങ്കര പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ ഈ ദോശ പൂരി. ഇതൊക്കെ ഭയങ്കര ഒരു ഫ്രഷ് ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ദോശ ഒരു വർഷത്തൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇനി 2 വടയും കൂടെ ഓർഡർ ചെയ്യണം, പിന്നെ ചായ കുടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർ കൊണ്ടുവരും. അപ്പോൾ അതുവരെ ഞാനിത് ഒരു വർഷത്തൂടി ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു രസമാണ്, ഒരു ഭാഗത്തൂടെ കഴിച്ച് കഴിച്ച് തീർക്കുമ്പോൾ ഒരു ചലഞ്ചായിട്ടാണ് ഞാൻ ഇങ്ങനെ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള ചായ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചായയും കിട്ടിലൻ ടേസ്റ്റാണ് കേട്ടോ, എനിക്കൊന്ന് നെയ്യൊക്കെ ചേർക്കുമെന്ന് തോന്നുന്നു. ഭയങ്കര ടേസ്റ്റാണ് ചായക്ക്, ഭയങ്കര റിഫ്രഷിങ് ടേസ്റ്റാണ് ചായക്കുള്ളത്. അപ്പോൾ ഇനി എനിക്ക് ചായ കുടിക്കണം, ഇത് ഒരു വർഷം ഇവിടെ കഴിച്ച് തീർക്കണം. അപ്പോൾ ഇനിയും ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഫുഡ് ഉണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യണം. കാരണം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഓരോ തവണ ഓരോ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നതോറും വീണ്ടും വീണ്ടും വരാനായിട്ട് എനിക്കുള്ളൊരു ഒരു ഊർജ്ജം ഉണ്ടാവുന്നുണ്ട്. കാരണം അടിപൊളി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ദോശ ഒരു വർഷത്തൂടെ കഴിച്ച് കഴിച്ച് തീർക്കുകയാണ്. ദോശയുടെ കാര്യം പറയാനാണെങ്കിൽ ഭയങ്കര ക്രിസ്പിയായിട്ട് ഇങ്ങനെ മുരുമുരുമുരാന്ന് ഇങ്ങനെ മുരിഞ്ഞ ദോശയാണ് നമുക്ക്. ഇതിപ്പോൾ ഈ ഒരു ഫുൾ ദോശ കഴിച്ചെന്നെഴുതിയിട്ട് ഒന്നും ആവില്ല. ഒരു നമുക്ക് ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ അത്രയും നൈസായിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള പേപ്പർ ദോശയാണ്. എനിക്കിതൊന്നും ഒരു സീനേ അല്ല കേട്ടോ, ഒരു ഫുൾ ദോശ കഴിക്കുന്നത് കൊണ്ടൊന്നും ഒരു പ്രശ്നമല്ല. ഫാമിലി ദോശ എന്നാണ് പറയുന്നതെങ്കിലും എനിക്കിത് സിംഗിൾ ദോശയാണ്. പക്ഷേ എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഹെവി ദോശ കഴിക്കുന്നത്. പിന്നെ നമ്മൾ 2 വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. വട നല്ല ചൂടായിരുന്നു, ഞാൻ അതെടുത്ത് കടിക്കുകയും ചെയ്തു. എൻ്റെ വായിൽ എൻ്റെ പല്ലിൻ്റെ ഫ്രണ്ടിലത്തെ പല്ല് ഫുള്ള് പൊള്ളി ഒരു പരുവായി. എൻ്റെ ആക്രാന്ത് കൊണ്ട് ഞാൻ എടുത്ത് കടിച്ചതാണ് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ എനിക്കൊന്ന് എണ്ണയിൽ നിന്ന് കോരി നേരെ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കൈകൊണ്ടാട്ടോ പിച്ചത്, അതാകുമ്പോൾ വലിയ സീനില്ലല്ലോ. മറ്റേ എൻ്റെ പല്ല് മൊത്തം പൊള്ളി ഒരു പരുവായി. അപ്പോൾ ഇനി വടയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ എന്തായാലും കഴിച്ച് പോവുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ടാറ്റ. പിന്നെ ഇത് ഇവിടുത്തെ മെനു ആണ്, ഫുഡും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓർഡർ ചെയ്ത ദോശയ്ക്ക് 110 രൂപയാണ് കേട്ടോ, 110 രൂപീസാണ് നമ്മൾ ഓർഡർ ചെയ്ത ദോശയുടെ വില എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു സോ മച്ച്.